കുറിച്ച് പറയണമെങ്കിൽ എന്റെ കയ്യിൽ ഒരൊറ്റ വേർഡേ ഉള്ളൂ, എക്സ്ട്രാ ഓർഡിനറി. അതെ, പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലാവുന്നില്ല. നിന്റെ കിക്കും പഞ്ചുമെല്ലാം വളരെ പെർഫെക്റ്റ് ആണല്ലോ. പിന്നെ എന്തിനാ നീ ഇത്രയധികം പ്രാക്ടീസ് ചെയ്യുന്നത്? കാരണം പ്രാക്ടീസ് ഇല്ലാതെ കിക്ക് പെർഫെക്റ്റ് ആവില്ല. പ്രാക്ടീസ് ചെയ്താൽ കിക്കിന്റെ പെർഫെക്ഷൻ ടോപ്പ് ആയിരിക്കും. നിന്നെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് മോട്ടിവേഷൻ കിട്ടുന്നുണ്ട് കീക്കോ. ഇപ്പൊ ഞാനും മനസ്സുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുക. ഇനി ഞാനും പ്രാക്ടീസ് ചെയ്യും, എന്നിട്ട് പെർഫെക്റ്റ് ആയിട്ട് മാറും. പക്ഷെ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലാ. ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ. പിടികിട്ടാപ്പുള്ളിയായ കള്ളൻ മിസ്റ്റർ എക്സ് വീണ്ടും സൺസിറ്റിയെ ചാലഞ്ച് ചെയ്തിരിക്കുന്നോ? എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല സാർ. ഇത്രയ്ക്കൊക്കെ ടൈറ്റ് സെക്യൂരിറ്റി ഇട്ടതിന് ശേഷം മിസ്റ്റർ എക്സിന്, അതും നിങ്ങളെ പോലെയുള്ള ഒരു സ്മാർട്ട് സൂപ്പർ ഡിറ്റക്റ്റീവ് ഉള്ള സമയത്ത് അവൻ ഇവിടെ വന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ പറ്റുമോ? നീ പറഞ്ഞത് ശരിയാണ് ജൂനിയർ. മമ്മി, എക്സ്ക്യൂസ് മീ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. മിസ്റ്റർ എക്സ് കൊള്ളയടിക്കാൻ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് അവൻ ചാലഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവൻ ചെയ്ത് കാണിച്ചിരിക്കും. ഒരു പക്ഷേ മിസ്റ്റർ എക്സ് രാജാവ് സുർസിംഗിന്റെ 400 വർഷം പഴക്കമുള്ള വാൾ അടിച്ചു മാറ്റി കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവൻ വരുമെന്ന് പറഞ്ഞാൽ അവൻ തീർച്ചയായിട്ടും വന്നിരിക്കും. അങ്ങനെ ഒരു പക്ഷേ അവൻ വന്നാൽ അപ്പോൾ നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നു. മമ്മി, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല. ധൈര്യമായിട്ടിരിക്കെ. ഞാനാണ് പറയുന്നത്, അവരെ ഇങ്ങനെ പിടിക്കണമെന്ന് എനിക്കറിയാം. മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം, അതാണ് എന്റെ പോളിസി. സാർ ഇപ്പൊ കോഡ് ലാംഗ്വേജിൽ എന്താ പറഞ്ഞെന്ന് വെച്ചാൽ, സാറേ നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല, ഞങ്ങളില്ലേ. കാരണം ഞാനാണ് ഡിറ്റക്റ്റീവ് ചാറ്റ്പാറ്റ്. മിസ്റ്റർ എക്സിനെ ഞാൻ ഫടാഫറ്റ് കണ്ടുപിടിച്ചിരിക്കും. വ്യത്യസ്തമായ സ്റ്റൈലായിരിക്കും എന്റെ വരവ്. അടിച്ചു മാറ്റി പോകുമ്പോഴും അതും സൂപ്പർ സ്റ്റൈലായിരിക്കും. അതേപോലെ പോകുമ്പോഴും സൂപ്പർ സ്റ്റൈലിലായിരിക്കും.